ഹായ് ഒരുവൺ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്ത് ടിപ്പ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. പലതരം ചായകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മസാല ടീ, ഗ്രീൻ ടീ, അപ്പോൾ ജിഞ്ചർ ടീ, അങ്ങനെ പലതരം ചായകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒണിയൻ ടീ ആയിട്ടാണ്. ഒണിയൻ എന്ന് പറയുന്നത് നമ്മൾ കറികൾക്കും അതുപോലെ തന്നെ സാലഡിനൊക്കെയാണ് നമ്മൾ പൊതുവെ ഉപയോഗിക്കാറുള്ളത്. പിന്നെ അപ്പോൾ തന്നെ മുടിയുടെ ഹെൽത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉള്ളിയുടെ നീരൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. ഒണിയൻ ടീ എന്ന് പറയുന്നത് റയറായിട്ടാവും നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുക അല്ലേ. നമുക്ക് തൊണ്ടവേദനയുള്ളപ്പോൾ അതിൻ്റെ വിഷമതകളും എല്ലാം അകറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കഫക്കെട്ടിനെ ആശ്വാസം നൽകാനൊക്കെ ആയിട്ട് ഈ ഉള്ളിച്ചായ ഭയങ്കര അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ബി, സി, അതുപോലെ തന്നെ പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നമ്മുടെ ഈ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് ആണ്. അതുപോലെ തന്നെ വൈറൽ ബാക്ടീരിയ ഇൻഫെക്ഷൻസിനൊക്കെ ഒരുപാട് നന്നായിട്ട് പ്രതിരോധിക്കും ഉള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉള്ളിയിലുള്ള സൾഫർ എന്ന് പറയുന്നത് കഫക്കെട്ടിനെ പുറത്താക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉള്ളിച്ചായ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റിൽ ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒരു സ്മോൾ സൈസ്ഡ് ആയിട്ടുള്ള ഒണിയൻ നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടൊരു സ്റ്റെയിനർ വെച്ചിട്ട് സ്റ്റെയിൻ ചെയ്തെടുക്കുക. ഒരു ലൈറ്റ് പിങ്ക് കളറാണ് നമുക്ക് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. നമുക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ ഹണി കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ടീ കുടിക്കാവുന്നതാണ്. സോ ഹാവ് ഇറ്റ് ആൻഡ് ഗെയിൻ എ ബെറ്റർ ലൈഫ്. സോ ഈ ഒരു ഹെൽത്ത് ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.